ദൈവനാമത്തിന് മഹത്വം അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ മഹായോഗത്തിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലായിരിക്കുന്ന സെൻറ്റർ പാസ്റ്റേഴ്സ്, അതേപോലെ തന്നെ സഭകളുടെ ചുമതലയിൽ ആയിരിക്കുന്ന ബഹുമാനവരായ പാസ്റ്റേഴ്സ്, അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങളിലൂടെ നമ്മെ നയിക്കുന്ന, സുസൂഷ്യയിൽ നയിക്കുന്ന അനുഗ്രഹീതരായ ഗായക സംഘം, പ്രിയപ്പെട്ട ജോൺസൺ പപ്പ, പ്രിയപ്പെട്ട മമ്മി, ഈ ശബ്ദപരിധിയിൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, അതേപോലെ തന്നെ മീഡിയയിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് വീക്ഷിക്കുന്ന ഏവർക്കും, ഈ സദസ്സിൽ ആഗതരായിരിക്കുന്ന ദൈവമക്കൾ ഓരോരുത്തർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിച്ചുകൊള്ളുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ദൈവനാമവുമായി നിൽക്കുവാൻ ദൈവം എനിക്ക് നൽകിത്തന്ന നല്ല അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ ചെറുപ്രായത്തിൽ ഈ വേദിയിൽ നിന്ന് പ്രസംഗിക്കുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം എനിക്ക് അവസരം നൽകിത്തന്നു. ആ നല്ല അനുഭവങ്ങളൊക്കെ ജീവിതത്തെ ഒന്നുകൂടെ കർത്താവിലേക്ക് അടുപ്പിക്കുവാൻ, ചിട്ടപ്പെടുത്തുവാൻ ഉള്ള നല്ല വഴികളായിരുന്നു. ആ നല്ല അവസരങ്ങളെ ഞാൻ ഓർക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്ക് പിന്നാലെ ദൈവവചനവുമായി പപ്പ ഉള്ളതുകൊണ്ട് ആമുഖങ്ങൾ അധികമായി ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ചെറിയ വേദഭാഗം വായിച്ചിട്ട് ഷോർട്ട് മെസ്സേജ്, ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 18:43 വാക്യം, Luke 18:43. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു, ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദഭാഗത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വേദഭാഗമൊക്കെയും നമുക്ക് ഇവർക്കും വളരെ സുപരിചിതമാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നാം ചിന്തിക്കാൻ പോകുന്ന ഈ ചിന്തയുടെ ഹെഡ്ലൈന്, അതിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് കുരുടന് കൈവന്ന ഭാഗ്യം എന്നതാണ്. ആദ്യമായി ഈ വാക്യം വായിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒന്ന് രണ്ട് ചിന്തകൾ ഇതൊക്കെയാണ്. ആരാണ് ഈ കുരുടൻ? ഈ കുരുടൻ എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ കാഴ്ച പ്രാപിച്ചു എന്നുള്ളത്. മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി കുരിശിൽ മരണം വരിപ്പാൻ യേശു എരുശലേമിലേക്ക് യാത്ര ചെയ്തു വരികയാണ്. എരിഹോവിനെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ യേശു വരുന്നുവെന്ന വാർത്ത കേട്ട് ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. ഇതാണ് ആ സാഹചര്യം, ഇതാണ് ആ സിറ്റുവേഷൻ. ഇനി നമുക്ക് നോക്കാം ആരാണ് ഈ കുരുടൻ. തിമായുടെ മകനായ ബർത്തിമായാണ് ഈ കുരുടൻ എന്നാണ് വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ വാക്യത്തിൽ നിന്ന് പ്രധാനപ്പെട്ട 5 പോയിന്റുകളാണ് നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണെന്ന്. 1, ഈ കുരുടൻ തനിക്ക് ലഭിച്ച അവസരം പ്രയോജനപ്പെടുത്തി. First one is, he took advantage of the opportunity. 2, പ്രതിസന്ധികളെ അവൻ തരണം ചെയ്തു. Second one is, he overcome crisis. 3, ഏറ്റവും വിലപ്പെട്ടത് യേശുവിന് മുമ്പിൽ ഉപേക്ഷിച്ചു. 3rd one is, the most valuable was left before Jesus. 4, അവൻ്റെ പ്രാർത്ഥന നിലനിൽക്കുന്ന ഒന്നിനു വേണ്ടിയായിരുന്നു. 4th one is, his prayer was for something that would last. 5, അവൻ്റെ പ്രതികരണം. The last one is, his response. ഇങ്ങനെ പ്രധാനപ്പെട്ട 5 പോയിന്റുകളെ പറ്റിയാണ് ചിന്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് 1st പോയിന്റിലേക്ക് തന്നെ കടന്നു വരാം. ഹല്ലേലൂയ. ലഭിച്ച അവസരം അവൻ പ്രയോജനപ്പെടുത്തി. ഹി ടുക്ക് അഡ്വാൻറ്റേജ് ഓഫ് ദ ഓപ്പർച്യൂണിറ്റി. പ്രിയമുള്ളവരെ, ഈ കുരുടൻ ലഭിച്ച അവസരം ഏതാണ്, എങ്ങനെയാണ് ഈ കുരുടൻ തനിക്ക് ലഭിച്ച അവസരം പ്രയോജനപ്പെടുത്തിയത് എന്ന് നമുക്ക് നോക്കാം. യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ ലഭിച്ച ഏക അവസരം പ്രയോജനപ്പെടുത്തിയ ചില വ്യക്തികളെ നമുക്ക് സുവിശേഷങ്ങളിൽ കാണാം. അവരിൽ ഒരുവനാണ് തിമായുടെ മകനായ ബർത്തിമായി എന്ന ഈ കുരുടൻ. അവൻ വഴിയരികെ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യേശു ആ വഴി വന്നത്. അന്ധന് കാഴ്ചയും രോഗിക്ക് സൗഖ്യവും ചെകിടന് കേൾവിയും നൽകുന്ന യേശുവിനെ കുറിച്ച് അവൻ ഇതിനകം പലവട്ടം കേട്ട് കാണും. ആ കരുണാമയൻ താൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിലൂടെ വരുന്നു എന്ന വാർത്ത അവൻ അറിഞ്ഞു. അരികിലെത്തുന്നതിന് മുമ്പ് തന്നെ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് ഉറക്കെ നിലവിളിക്കുന്നു. നമ്മളൊക്കെയും ഈ സെയിം സിറ്റുവേഷനെ കൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ, അയ്യോ, യേശുവിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ ജനക്കൂട്ടം, ഒരു വലിയ ക്രൗഡ് യേശുവിൻ്റെ കൂട്ടത്തിലുണ്ട്, ഞാൻ എങ്ങനെയാണ് എൻ്റെ ആവശ്യം കർത്താവിൻ്റെ അടുത്ത് ചെന്ന് പറയുക, കർത്താവിൻ്റെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും, അങ്ങനെ പല ഒഴിവുകേടുകൾ പറഞ്ഞു നാം ഈ അവസരം നഷ്ടപ്പെടുത്തിയതിനുമായിരുന്നു. എന്നാൽ ഇവിടെ ഈ കുരുടൻ തനിക്ക് ലഭിച്ച അവസരം പ്രയോജനപ്പെടുത്തി എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ. ഈ 1st പോയിന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഞാനൊരു സംഭവം പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് എല്ലാവർക്കും അറിയാം ടൈറ്റാനിക് ദുരന്തം. 1912 ഏപ്രിലിൽ ലോകത്തെ നടുക്കിയ ടൈറ്റാനിക് ദുരന്തത്തെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്. അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും കപ്പലിൻ്റെ നിർമ്മാണ പാടവത്തിൽ അഹങ്കരിച്ചിരുന്ന കപ്പിത്താൻ്റെ സമീപനമാണ് 1000 യാത്രക്കാരെ ദുരന്തത്തിലേക്ക് നയിച്ചത്. അഹങ്കാര ചിന്തയിൽ രക്ഷപ്പെടാനുള്ള ആഹ്വാനവും അതിനുള്ള അവസരവും നഷ്ടമാക്കി.
തൽബലമായി 1600-ലധികം യാത്രക്കാരുടെ മരണം അവിടെ സംഭവിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഒരു അവസരം നഷ്ടപ്പെടുത്തിയത് മൂലം ഒരു വൻ ദുരന്തം അവിടെ നടന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരിക്കൽ ഒരു അവസരം നമ്മിൽ നിന്ന് കൈവിട്ടു പോവുകയാണെങ്കിൽ അത് എന്നേക്കും നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അതിനാൽ ലഭിക്കുന്ന ഓരോ അവസരവും വളരെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. ഭാവിയിൽ അവസരം ലഭിക്കുമോ അഥവാ ലഭിച്ചാൽ തന്നെ അത് എത്രമാത്രം പ്രയോജനകരമായി തീരും എന്ന് നിശ്ചയമില്ലാത്തതിനാൽ ലഭിക്കുന്ന ഓരോ അവസരങ്ങളും വളരെ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള അവസരങ്ങൾ ഇന്നാണ് പ്രിയമുള്ളവരെ. ഇന്നലകൾ കഴിഞ്ഞുപോയി, അതിന് നമുക്ക് ലഭിക്കില്ല. നാളുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, അത് ലഭിക്കുമോ എന്ന് നിശ്ചയമില്ല. അതിനാൽ ലഭിക്കുന്ന ഓരോ അവസരങ്ങളും വളരെ ഫലപ്രദമായി വിനിയോഗിക്കുവാൻ സാധിച്ചില്ലെങ്കിൽ നാം പരാജയപ്പെട്ടു പോകും. ഹല്ലേലൂയ. അപ്പോൾ ഒന്നാമതായി കുരുടൻ തനിക്ക് ലഭിച്ച അവസരം പ്രയോജനപ്പെടുത്തി. രണ്ട്, പ്രതിസന്ധികളെ അവൻ തരണം ചെയ്തു. ഹി ഓവർകം ക്രൈസിസ്. പ്രിയമുള്ളവരെ, ഈ കുരുടൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഈ കുരുടൻ ആ പ്രതിസന്ധികളെ തരണം ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. ഭർത്യമായി യേശുവിനോട് നിലവിളിക്കുമ്പോൾ പ്രധാനമായും രണ്ട് പ്രതിസന്ധികളാണ് അവൻ്റെ മുമ്പിൽ ഉള്ളത്. ഒന്നാമതായിട്ട് ശബ്ദമുഖരിതമായ അന്തരീക്ഷം. യേശുവിനോടൊപ്പം ഒരു ആയിരക്കണക്കിന് ആളുകൾ, ഒരു വലിയ ജനക്കൂട്ടമാണ് യേശുവിനോടൊപ്പം കടന്നു വരുന്നത്. അവർ ഒരിക്കലും സൈലൻ്റ് ആയിട്ടല്ല വരുന്നത്. പിന്നെയോ വലിയ ആഘോഷത്തോടെ, വലിയ ആരവത്തോടെയാണ് അവർ ഓരോ നിമിഷവും നടന്നു നീങ്ങുന്നത്. ഈ കുരുടനിരിക്കുന്ന ഈ സ്ഥലം കവർ ചെയ്യുവാൻ വേണ്ടി തന്നെ ഈ ജനക്കൂട്ടം മണിക്കൂറുകൾ എടുത്തു നിൽക്കും. ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ യേശു എപ്പോഴാണ് തൻ്റെ സമീപെ കൂടി കടന്നു പോകുന്നത് എന്ന് ഈ കുരുടനെ അറിയാൻ സാധിക്കുമായിരുന്നെങ്കിൽ ആ നിമിഷം തനിക്ക് നിലവിളിച്ചാൽ മതി, തൻ്റെ കർത്താവിനോട് അപേക്ഷിച്ചാൽ മതിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ തനിക്ക് അതിനുള്ള കാഴ്ച ശക്തിയുമില്ല. എങ്കിലും തൻ്റെ ശബ്ദം യേശു കേൾക്കുമെന്ന വിശ്വാസത്തോടെ അവൻ ഏറ്റവും ഉറക്കം നിലനിൽച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രതിസന്ധി അവൻ എങ്ങനെയാണ് തരണം ചെയ്തത്? അതെ, വിശ്വാസത്താൽ തരണം ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വരുമ്പോൾ വിശ്വാസത്തോടെ തരണം ചെയ്യുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തുമാറാകട്ടെ. ഹല്ലേലൂയ. രണ്ടാമതായിട്ട്, മുൻനടക്കുന്നവരുടെ ശാസന. മുൻനടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. യേശുവിൻ്റെ മുമ്പിൽ നടക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത്ഭുതങ്ങൾ ചെയ്ത അവരുടെ പിന്നാലെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുന്നത്. മുമ്പിൽ നടക്കുന്ന സംഭവങ്ങളുമായി പിമ്പിൽ നടക്കുന്നവർക്ക് വലിയ ബന്ധമൊന്നുമില്ല. അവർ അത് ശ്രദ്ധിക്കുന്നുമില്ലായിരിക്കാം. അഥവാ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തന്നെ ഈ കുരുടനെ ശാസിക്കുകയില്ലായിരുന്നു. പ്രസ്തുത സൗഖ്യദായകനായ കർത്താവിൻ്റെ അരികിലേക്ക് അവനെ എത്തിക്കുവാൻ വേണ്ട ക്രമീകരണം ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തെ പോയിന്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു സംഭവം പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടാം ലോക മഹായുദ്ധം, സെക്കൻഡ് വേൾഡ് വാർ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇംഗ്ലണ്ടിന് നേതൃത്വം നൽകിയത് അന്നത്തെ പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ ആയിരുന്നു. യുദ്ധത്തിൽ അദ്ദേഹം ജനങ്ങൾക്ക് ധൈര്യം പകർന്നുകൊണ്ടേയിരുന്നു. ആത്യന്തിക വിജയം നമുക്ക് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. ആയിടെ അദ്ദേഹം തൻ്റെ പൂർവ്വ വിദ്യാലയം സന്ദർശിക്കുവാനിടയായി. പ്രധാനമന്ത്രിയായ പൂർവ്വ വിദ്യാർത്ഥിയെ സ്വീകരിക്കാൻ സ്കൂൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. തനിക്ക് നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുമ്പോൾ ചർച്ചിൽ ഓർമ്മിപ്പിച്ചത് ഇപ്രകാരമാണ്: യുവ സുഹൃത്തുക്കളെ പിൻവാങ്ങരുത്, ഒരിക്കലും ഒരിക്കലും പിൻവാങ്ങരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമെങ്കിലും നാം പിൻവാങ്ങരുത്. നമ്മുടെ ആശ്രയം കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര നാം മുമ്പോട്ടാണ് നയിക്കേണ്ടത്. ഈ വേദഭാഗത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുരുടന് നിലവിളിക്ക് മുമ്പിൽ യേശു നിന്നു എന്നതാണ്. ജനങ്ങളൊക്കെ ഈ കുരുടൻ്റെ നിലവിളി സാധാരണ ഒരു ഭിക്ഷക്കാരുടെ നിലവിളിയായിട്ടേ കരുതുള്ളൂ. എങ്കിലും യേശു അവൻ്റെ നിലവിളിയിലെ ആവശ്യബോധം മനസ്സിലാക്കി ആ നിലവിളിക്ക് മുമ്പിൽ നിന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഭൂമിയെയും പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്ന, ഭൂതവർത്തമാന ഭാവി കാലങ്ങളെ തൻ്റെ പദ്ധതിക്ക് വേണ്ടി രൂപാന്തരപ്പെടുത്തുന്ന സർവശക്തനായ ദൈവം ഭൂമിയുടെ ഏതറ്റത്തിന് തൻ്റെ ഭക്തന്മാർ പ്രാർത്ഥിക്കുമ്പോഴും ആ പ്രാർത്ഥനയുടെ ഗൗരവം കണക്കിലെടുത്ത് ആ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഒരു നിമിഷം നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. മൂന്നാമത്തെ പോയിന്റിലേക്ക് നമുക്ക് വേഗം വരാം. അതെ, മൂന്ന്, ഏറ്റവും വിലപ്പെട്ടത് യേശുവിന് മുമ്പിൽ ഉപേക്ഷിച്ചു. തേർഡ് വൺ ഈസ് ദ മോസ്റ്റ് വാല്യുബിൾ വാസ് ലെഫ്റ്റ് ബിഫോർ ജീസസ്. പ്രിയമുള്ളവരെ, ഈ കുരുടൻ്റെ ജീവിതത്തിൽ എന്താണ് ഇത്ര വിലമതിക്കാനാവാത്തത്? എന്താണ് ഇത്ര വിലപ്പെട്ടതെന്ന് പറയുവാനുള്ളത്? വിശുദ്ധ മർക്കോസ് പറയുന്നത്, യേശു നിന്നെ വിളിക്ക, എഴുന്നേൽക്ക എന്ന വാക്ക് കേട്ടപ്പോൾ അവൻ പുതപ്പ് ഇട്ട് കളഞ്ഞ് ചാതി എഴുന്നേറ്റ് യേശുവിൻ്റെ അരികിൽ നിന്നു എന്നതാണ്. അപ്പോൾ ഈ കുരുടൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും വിലപ്പെട്ടതെന്ന് പറയുവാൻ കഴിവുള്ളത് ഈ പുതപ്പാണ്. ശീതത്തിൽ നിന്നും മഞ്ഞിൽ നിന്നും മഴയിൽ നിന്നും ഒക്കെ അവന് സംരക്ഷണം നൽകുന്നത് ഈ പുതപ്പാണ്. ഇക്കാരണം കൊണ്ട് തന്നെ ഈ പുതപ്പ് അവനെ സംബന്ധിച്ചിടത്തോളം വിലമതി
വിലമതിക്കാനാവാത്തതാണ്. എങ്കിലും തൻ്റെ ജീവിതത്തിൽ ഏക ആശ്രയം എന്ന് കരുതിയതും വിലമതിക്കാനാവാത്തതെന്ന് കരുതിയതുമായ പുതപ്പ് യേശുവിൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ അവൻ നിസാരമെന്ന് എണ്ണുന്നു. ഹല്ലേലൂയ! എത്ര ഉദാത്തമായ മാതൃകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പലരും ദൈവീക സത്യങ്ങൾക്ക് വേണ്ടി മുമ്പോട്ട് വരാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. വിലപ്പെട്ടതെന്ന് കരുതുന്ന പലതും വേണ്ട എന്ന് വെക്കുവാൻ മനസ്സില്ലാത്തതാണ്. ദിവ്യാഗ്രഹവും സ്ഥാനമാനങ്ങളും പദവികളും രക്തബന്ധങ്ങളുടെ സ്വാധീനവും ഒക്കെ ഇന്ന് പലർക്കും യേശുവിനെ കാണുവാൻ തടസ്സമായ പുതപ്പുകളായി നിൽക്കുമ്പോൾ ആ പുതപ്പുകളെയൊക്കെ നിസ്സാരമെന്ന് എണ്ണി കർത്താവിൻ്റെ ആശ്രയിക്കാം, കർത്താവിൽ നമ്മുടെ ആശ്രയം വെക്കാം. ഹല്ലേലൂയ! ഏറ്റവും വിലപ്പെട്ടത് യേശുവിന് മുമ്പിൽ ഉപേക്ഷിച്ചു. യേശുവിനെ കാണുവാൻ തടസ്സമായ നമ്മുടെ ജീവിതത്തിൽ പുതപ്പുകളായി നിൽക്കുന്നത് ചിലപ്പോൾ നമ്മുടെ ദുഷിച്ച സ്വഭാവമായിരിക്കാം. സ്ഥാനമാനങ്ങളും ഉയർച്ചകളും പദവികളും ഒക്കെ പലർക്കും യേശുവിനെ കാണുവാൻ തടസ്സമായ പുതപ്പുകളായി നിൽക്കുമ്പോൾ ആ പുതപ്പുകളെയൊക്കെ നമുക്ക് നിസ്സാരമെന്ന് എണ്ണാം. ഹല്ലേലൂയ! നാല്, അവൻ്റെ പ്രാർത്ഥന നിലനിൽക്കുന്ന ഒന്നിനു വേണ്ടിയായിരുന്നു. ഫോർത്ത് വൺ ഈസ് ഹിസ് പ്രെയർ വാസ് ഫോർ സംതിങ് ദാറ്റ് വുഡ് ലാസ്റ്റ്. തന്നെ അരികിലെത്തിയ കുരുടനോട് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് കർത്താവ് ചോദിക്കുന്നു. എന്തും ചോദിക്കുവാനുള്ള ഒരു അസുലഭ സന്ദർഭമായിരുന്നു അത്. കാരണം ഭൂമിയെയും പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്ന, ഭൂതവർത്തമാന ഭാവി കാലങ്ങളെ പദ്ധതിക്ക് വേണ്ടി രൂപാന്തരപ്പെടുത്തുന്ന സർവശക്തനായ ദൈവമാണ് അവൻ്റെ സമീപം നിൽക്കുന്നത്. അവൻ എന്ത് ആവശ്യപ്പെട്ടാലും അത് നിറവേറ്റുവാൻ കഴിയുന്നവനാണ്. എന്നാൽ ഈ കുരുടൻ ഈ ലോകത്തിൽ നശിച്ചു പോകുന്ന സ്ഥാനമാനങ്ങൾക്കോ ഉയർച്ചകൾക്കോ പദവികൾക്കോ സമ്പത്തിനോ ഒന്നുമല്ല പ്രാധാന്യം നൽകുന്നത്. എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന അപേക്ഷയിലൂടെ നിത്യമായ ഒരു കാഴ്ചപ്പാടിനു വേണ്ടിയാണ് അവൻ അപേക്ഷിച്ചത്. പ്രിയമുള്ളവരെ, ഞാനൊന്ന് ചോദിച്ചുകൊള്ളട്ടെ, നമ്മുടെയൊക്കെ ആത്മീക ജീവിതത്തിൽ നാം പലപ്പോഴും എന്തിനാണ് പ്രാധാന്യം നൽകുന്നത്? ഈ ലോകത്തിൽ നശിച്ചു പോകുന്ന സ്ഥാനമാനങ്ങൾക്കും ഉയർച്ചകൾക്കും പദവികൾക്കും സമ്പത്തിനും വേണ്ടിയാണോ, അതോ നിലനിൽക്കുന്ന നമ്മുടെ ആത്മീക ജീവിതത്തെ കേന്ദ്രീകരിച്ചാണോ? ഹല്ലേലൂയ! നമ്മുടെ പ്രാർത്ഥന ലോകത്തിൽ നശിച്ചു പോകുന്നതിന് വേണ്ടിയാകരുത്, നിലനിൽക്കുന്ന നമ്മുടെ ആത്മീക ജീവിതത്തെ കേന്ദ്രീകരിച്ചായിരിക്കണം. ഹല്ലേലൂയ! അധികമായി ദീർഘിപ്പിക്കാതെ തന്നെ നമുക്ക് ലാസ്റ്റ് പോയിന്റിലേക്ക് വരാം. അതെ, അവസാനത്തെ പോയിന്റ് അവൻ്റെ പ്രതികരണം. ദ ലാസ്റ്റ് വൺ ഈസ് ഹിസ് റെസ്പോൺസ്. യേശു കുരുടന് കാഴ്ച നൽകിയപ്പോൾ അതിനോടവൻ രണ്ട് വിധത്തിലാണ് പ്രതികരിച്ചത്. ഒന്നാമതായിട്ട് യേശുവിനെ, ദൈവത്തെ മഹത്തീകരിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നന്മകളും നൽകി തരുമ്പോൾ അതിന് പിമ്പിലുള്ള ആത്യന്തികമായ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ദൈവത്തെ നാം മഹത്തീകരിക്കണം എന്നതാണ്. കണ്ടു നിൽക്കുന്നവർക്ക് മഹത്വം കൊടുക്കുവാനുള്ള വഴിയല്ല നാം തുറന്നു കൊടുക്കേണ്ടത്. ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വം ദൈവത്തിന് നാം കൊടുക്കണം. അത് കവർന്നെടുത്താൽ അത് അപകടത്തിലായിരിക്കും ചെന്ന് അവസാനിക്കുക. അതിന് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് എക്സാമ്പിൾ, ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നെബുക്കദ്നേസർ രാജാവിൻ്റെ കാര്യം തന്നെയാണ്. നെബുക്കദ്നേസർ രാജാവ് ദൈവത്തിന് കൊടുക്കുവാനുള്ള മഹത്വം സ്വയം കവർന്നെടുത്തു. അതുമൂലം ദൈവം തൻ്റെ രാജ്യത്തെ നിലംപരിശാക്കിയെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും നൽകി തരുമ്പോൾ അതിന് പിമ്പിലുള്ള ആത്യന്തികമായ ഉദ്ദേശ്യം ദൈവനാമം മഹത്വപ്പെടുക എന്നതിനായിരിക്കും. രണ്ടാമതായിട്ട്, അവൻ യേശുവിനെ അനുഗമിച്ചു എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഹല്ലേലൂയ! ദൈവം നമ്മുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും നൽകി തരുമ്പോൾ അതിൻ്റെ പിമ്പിലുള്ള മറ്റൊരു ഉദ്ദേശ്യം എന്ന് പറയുന്നത് ദൈവത്തെ നാം അനുഗമിക്കണം എന്നതാണ്. യേശുവിൻ്റെ കാലത്ത് തന്നിലൂടെ സൗഖ്യം പ്രാപിച്ചവർ അനേകരായിരുന്നുവെങ്കിലും അവനെ അനുഗമിച്ചവർ വളരെ ചുരുക്കമായിരുന്നു. യേശു 10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. അതിൽ 9 പേരും തന്നിൽ നിന്ന് നന്ദി പറഞ്ഞ് അകലുകയാണ് ചെയ്തത്. ഒരാൾ മാത്രമാണ് യേശുവിനെ അനുഗമിച്ചത്. ആ ഒരാളായിട്ട് നമുക്ക് തീരാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും ദാനങ്ങളും നൽകി തരുമ്പോൾ നമ്മെ തന്നിൽ നിന്ന് അകറ്റുകയല്ല, ആ അനുഗ്രഹങ്ങളും നന്മകളും നമ്മെ തന്നിൽ നിന്ന് അകറ്റുകയല്ല അടുപ്പിക്കുകയാണ് വേണ്ടത്. ഹല്ലേലൂയ! അതുകൊണ്ട് നാം ഇപ്പോൾ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. 2022 നമ്മിൽ നിന്ന് വിട പറയുന്ന ഈ അവസാന നാളുകളിൽ പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പുത്തൻ കൃപകളും ദാനങ്ങളും ദൈവം നമ്മുടെ ജീവിതത്തെ പകരട്ടെ. ഹല്ലേലൂയ! പ്രശ്നങ്ങൾ വരുമ്പോൾ പതറിപ്പോകാതെ വിശ്വാസത്താൽ മുമ്പോട്ട് പോകുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവനാമത്തിന് വേണ്ടി ലഭിക്കുന്ന അവസരം ഒന്നും നഷ്ടമാക്കാതെ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഞാനിപ്പോൾ 10th പഠിക്കുന്നത്. SSLC എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ അടുത്തു വരുന്നു. ദൈവമക്കളുടെ ഏവരെയും വിലയേറിയ പ്രാർത്ഥനയെ ചോദിച്ചുകൊള്ളുന്നു. ജീവിതത്തിൽ ദൈവം എനിക്ക് നല്ലൊരു ലക്ഷ്യം നൽകി തന്നിട്ടുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ ദൈവമക്കളുടെ ഏവരെയും പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. ആമേൻ.